That one Kamugi who is always a Deshakari without any reason. Baby, how do you do? Ala, how do you do? ഇന്നും ദേഷ്യത്തിലാണല്ലോ. എന്താ ബേബി, എന്ത് പറ്റി? ഫേസിൽ എന്തോ ഒരു ആംഗ്രി ബേർഡ് എക്സ്പ്രഷൻ. എന്തായിരിക്കും? ഇന്നലെ ഗുഡ് നൈറ്റ് പറയാതെ ഉറങ്ങിയത് കൊണ്ടാണോ? അതോ ഫ്രണ്ട്സിന്റെ കൂടെ പറയാതെ കറങ്ങാൻ പോയതോ? പറ ബേബി, പറഞ്ഞാലേ അറിയൂ. അതോ നിന്റെ ആജന്മ ശത്രു അനഘയ്ക്ക് മിഞ്ഞാന്ന് അറിയാതെ ഒരു ഹായ് മെസ്സേജ് ഇട്ടത് കൊണ്ടാണോ? അത് കൈതട്ടി പോയതുകൊണ്ടോ ഞാൻ പറഞ്ഞില്ലേ? നമ്മളത് പറഞ്ഞ് സോൾവ് ആക്കിയതല്ലേ? അതുമല്ലേ? ഓ, ലാസ്റ്റ് വീക്ക് നിന്റെ ടെഡി ബെയറിന്റെ ബർത്ത്ഡേ മറന്നു പോയോണ്ടായിരിക്കും അല്ലേ? നീ ഇങ്ങനെ ദേഷ്യം കാണിക്കാതെ കാര്യം എന്താ പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന്. ആക്ച്വലി എന്തിനാ ദേഷ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ മറന്നിരിക്കായിരുന്നു. ബട്ട് ഇത്രയും കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് തന്നതിന് താങ്ക്സ്. അപ്പൊ അടുത്ത 2 ആഴ്ചക്കുള്ള കണ്ടന്റ് ആയി.